സാരി വേണോ ഗൗൺ വേണോ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ബ്രൈഡാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. ഒരു ബ്രൈഡ് വെഡിങ്ങിന് സാരി വേണോ ഗൗൺ വേണോ എന്നുള്ളത് അവരുടെ ബോഡി സ്ട്രക്ചറിനെ വെച്ച് മാത്രം നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ഒക്കേഷൻ, കൾച്ചർ ആൻഡ് പേഴ്സണൽ സ്റ്റൈലിനെ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാലും ഷോർട്ട് ഗേൾസ് ആണെങ്കിൽ അവർക്ക് സാരിയാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അവർ ലൈറ്റ് ഫാബ്രിക് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഗൗൺ ആണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഫ്ലോയി ആയിട്ടുള്ള എ ലൈൻ ഗൗൺ അവർക്ക് ബെസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ടോൾ ആയിട്ടുള്ള ബ്രൈഡ് ആണെങ്കിൽ നമുക്ക് സാരിയും ഗൗണും രണ്ടും അവരുടെ ബോഡി സ്ട്രക്ചറും ചേരും. പക്ഷേ അവർ ഫോക്കസ് ചെയ്യേണ്ടത് എങ്ങനത്തെ ഡിസൈൻ ആണ് എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ കർവി ബ്രൈഡ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നീ ഡ്രേപ്സ് പോവാം സാരിയിൽ. അതേപോലെ ഗൗണിലാണെങ്കിൽ എംപയർ വേസ്റ്റ് കട്ടിംഗ് ഉള്ള ഗൗൺ യൂസ് ചെയ്യാം. സ്ലിം ആയിട്ടുള്ള ബ്രൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹെവി ഫാബ്രിക് ഉള്ള സാരി ചൂസ് ചെയ്യാം. ഗൗൺ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ലെയറിംഗ് ഉള്ള ഗൗൺ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.